60,000 ചതുരശ്ര അടിയുള്ള കെട്ടിടം വെറും 30 ദിവസം കൊണ്ട് പൂർത്തിയാക്കി ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ഫോംസ് ഈസി ബിൽഡ്. കൊറോണ കാലത്തെ ഈ റെക്കോർഡിന് പുറമെ മറ്റൊരു നേട്ടം കൂടിയുണ്ട്. പൂർണ്ണമായും മലയാളികളെ വച്ചുകൊണ്ടാണ് ഈ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇച്ഛാശക്തിയുടെയും കൂട്ടായ്മയുടെയും വിജയം, അതേക്കുറിച്ച് ഫാംസ് ഈസി ബിൽഡ് മാനേജിംഗ് ഡയറക്ടർ ജീഷ് വെൺവരത്ത് പറയുന്നു. ഈ പ്രോജക്റ്റ് ആർക്ക് വേണ്ടിയാണ്, എന്തൊക്കെയാണ് ഈ പ്രോജക്റ്റിൻ്റെ പ്രത്യേകത, ഏത് സമയത്ത് നിങ്ങൾ തുടങ്ങി, എന്ന് പൂർത്തീകരിക്കും? ഈ പ്രോജക്റ്റ് മാർബിൾ ഗാലറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലയൻറ്റ്, മാർബിൾ ഗാലറി ആൻഡ് ഷെറിൽ എൻ്റർപ്രൈസ്, ഇങ്ങനത്തെ രണ്ട് ക്ലയൻറ്റിന് വേണ്ടിയിട്ട് ചെയ്ത പ്രോജക്റ്റാണ്. ഇതൊരു വെയർഹൗസ് കം ഷോറൂം, ബിൽഡിംഗ് മെറ്റീരിയൽസ് എസ്പെഷ്യലി ടൈൽസ്, മാർബിൾസ്, സാനിറ്ററി വെയർസ്, സി പി ഫിറ്റിങ്സ് ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ബിൽഡിങ്ങാണ്. ഈ നമ്മൾ നിൽക്കുന്നൊരു ബിൽഡിങ്ങ് ഏകദേശം 60,000 സ്ക്വയർ ഫീറ്റും തൊട്ടപ്പുറത്തെ ബിൽഡിങ് ഓൾമോസ്റ്റ് 40,000 സ്ക്വയർ ഫീറ്റുമാണ് നമുക്ക് ടോട്ടൽ ഉള്ളത്. അത് ഈ ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത, സാധാരണ വെയർ ഹൗസ് എന്ന് പറയുന്നത് നമുക്ക് 400-450 kg per meter square ആണ് വെയർ ഹൗസിന് ലോഡിങ് എടുക്കുക. ഈ ബിൽഡിങ് 750 kg per meter square ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ലോഡിങ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതൊരു ഭയങ്കര ഹെവി ആയിട്ടുള്ള ലോഡിങ് ആണ്. അപ്പോൾ ആ ലോഡിങ്ങിന് വേണ്ടിയിട്ട് അത് അച്ചീവ് ചെയ്യാൻ, അത് ഇക്കണോമിക്കലി അച്ചീവ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിച്ചത്, നമ്മളൊരു എന്താ കോൺക്രീറ്റും സ്റ്റീലിൻ്റെയും രണ്ടിൻ്റെയും സ്ട്രെങ്ത് കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു കോമ്പസിറ്റ് ടെക്നോളജി യൂസ് ചെയ്തത്. അപ്പോൾ 750 kg per meter square ലോഡ് എടുക്കാൻ തരത്തിലാണ് നമ്മളുടെ ഇവിടെയുള്ള ഈ കാണുന്ന സ്ലാബ്സൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെ കൊണ്ട് തന്നെ സ്റ്റീലും, സ്റ്റീലെന്ന് പറയുന്നത് നല്ല ടെൻസൈൽ ലോഡ് എടുക്കുന്ന മെറ്റീരിയലാണ്, കോൺക്രീറ്റ് ആണെങ്കിൽ നല്ല കംപ്രഷൻ എടുക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞത്, നമ്മൾ ഡെക്സ്പാൻ ഷീറ്റ് ഇട്ടിട്ട്, ഇവിടെ കാണുന്ന ഷീറ്റാണ് ഡെക്സ്പാൻ ഷീറ്റ്, ആ ഡെക്സ്പാൻ ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഷിയർ സ്റ്റഡ് വെൽഡ് ചെയ്യും. ഈ കാണുന്ന ഇതാണ് ഷിയർ സ്റ്റഡ് വെൽഡിങ്. അത് ഹൈ യീൽഡ് സ്ട്രെങ്ത് ഉള്ള സ്റ്റീലാണ്, അതൊരു ഫ്യൂഷൻ വെൽഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു വെൽഡിങ് സിസ്റ്റം, അതായത് ആ വെൽഡിങ് സിസ്റ്റത്തിന് വേണ്ടി നമ്മളെ സാധാരണ KCB പവർ അല്ല അതിന് വേണ്ടത്. അപ്പോൾ അതിനൊരു 125 kVA ജനറേറ്റർ അതിന് എക്സ്ക്ലൂസീവ്ലി കൊണ്ടുവന്ന്, അങ്ങനെയാണ് നമ്മളിതിൻ്റെ അകത്ത് ഇക്കോണമി അല്ലെങ്കിൽ ഒപ്റ്റിമൈസ് ചെയ്തിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ഈ സ്ലാബിൻ്റെ പ്രത്യേകത. ഈ കൊറോണ കാലത്തായിരുന്നല്ലോ ഈ നിർമ്മാണം, ഒരുപാട് പ്രതിസന്ധികൾ, തൊഴിലാളികൾ കിട്ടാൻ ബുദ്ധിമുട്ട്. അതെ, ആ ഒരു സമയത്ത് താങ്കൾ ഇത് വളരെ സക്സസ് ആയിട്ട് പൂർത്തീകരിക്കുന്നു, അതും ടൈം ബൗണ്ട് ആയിട്ട്. എന്തായിരുന്നു ആ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ? അതെ, നല്ലൊരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം എന്താ വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ഫസ്റ്റ് ലോക്ക്ഡൗൺ കഴിഞ്ഞ് ലോക്ക് ഓപ്പൺ ചെയ്ത സമയത്താണ് ഇങ്ങനത്തെ ഒരു പ്രോജക്റ്റിൻ്റെ ഒരു എൻക്വയറി ജനറേറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ എൻക്വയറി ജനറേറ്റ് ചെയ്ത സമയത്ത് തന്നെ നമ്മളിതൊരു പ്രപ്പോസൽ കൊടുത്തു. പിന്നെ കാലിക്കറ്റിലെ ഒരു ലാൻഡ്മാർക്കായിട്ടുള്ള ഒരു വലിയൊരു പ്രോജക്റ്റാണ്, നമ്മൾ പ്രീ എഞ്ചിനീയർഡ് ബിൽഡിംഗ് സെഗ്മെൻറ്റിൽ നല്ലൊരു പ്രീ എഞ്ചിനീയർഡ് ബിൽഡിംഗ് നമ്മുടെ നാട്ടിൽ അധികം ചെയ്തത് കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളാണ് ടാറ്റ ബ്ലൂ സ്കോപ്പിൻ്റെ കേരളത്തിലെ ഓതറൈസ്ഡ് സർവീസ് പ്രൊവൈഡേഴ്സ്. അപ്പം ഇങ്ങനൊരു പ്രോജക്റ്റ് വന്നപ്പോൾ ആ പ്രോജക്റ്റ് എന്തായാലും എടുക്കണമെന്നും, അത് അഭിമുഖീകരിച്ച് എന്ത് ചലഞ്ച് ഉണ്ടെങ്കിലും അത് അഭിമുഖീകരിച്ച് മുന്നോട്ട് പോയിട്ട് നമുക്കൊരു ഒരു സാമ്പിൾ ബിൽഡിംഗ് കേരളത്തിൽ എറക്റ്റ് ചെയ്യണമെന്നും തീരുമാനിച്ചു. അപ്പം ആ ഒരു ആസ്പെക്ട്സ് നോക്കി അതിൻ്റെ പ്രത്യേകത, കംപ്ലീറ്റ് ഡസ്റ്റ് ഫ്രീ ആയിട്ടുള്ള അങ്ങനെ ഒരു രീതിയിലുള്ളൊരു ബിൽഡിംഗ്, എല്ലാ മൈനർ എഞ്ചിനീയറിംഗ് ഡീറ്റെയിൽസും എക്സ്പ്രസ് ചെയ്തുകൊണ്ടിട്ടുള്ളൊരു ബിൽഡിംഗ് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ആശയം. അപ്പോൾ അങ്ങനെ ക്ലയൻറ്റിനോട് സംസാരിച്ചു. ക്ലയൻറ്റ് ബിൽഡിംഗ് എടുത്തിരുന്നത് വെറും 15 വർഷത്തേക്കുള്ളൊരു ലീസിന്, അവർക്കൊരു 15 വർഷത്തേക്ക് സസ്റ്റെയിൻ ചെയ്ത് പിന്നെ അത് കഴിഞ്ഞ് ഊരി കൊണ്ടുപോകുന്ന തരത്തിലുള്ളൊരു ബിൽഡിംഗ് ആയിരുന്നു അവരുടെ ഇനീഷ്യൽ വിഷൻ. പക്ഷേ നമ്മൾ നമ്മളുടെ ആശയം പറയുകയും ടാറ്റ ബ്ലൂ സ്കോപ്പ് ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് അവർക്കൊരു ബെറ്റർ ക്വാളിറ്റി, ബെറ്റർ സിസ്റ്റം അവർക്ക് ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ കിട്ടുമെന്ന് മനസ്സിലാക്കിയുകൊണ്ട് അതിൻ്റെ അത് പ്രോജക്റ്റ് ഫൈനലൈസ് ചെയ്ത് പോയി. പക്ഷേ നമ്മൾ കൊറോണ റിലേറ്റ് ചെയ്ത് ഫേസ് ചെയ്ത പല ചാലഞ്ചസ് ഉണ്ട്. അതിൽ ആദ്യത്തെ ചാലഞ്ച് ആയിരുന്നു നമുക്ക് സ്റ്റീലിൽ വന്നിട്ടുള്ള കോസ്റ്റ് എസ്കലേഷൻ. അപ്പോൾ നമ്മൾ പ്രോജക്റ്റ് ബിഡ് ചെയ്ത് വർക്ക് ഓർഡർ തന്ന്, വർക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ നമുക്കൊരു 15 ഡേയ്സ് ഉണ്ട് ഞങ്ങളുടെ സ്ട്രക്ചറൽ ഡ്രോയിങ് പ്രസൻറ്റ് ചെയ്തിട്ട് ഫൈനൽ റേറ്റ് ഫിക്സ് ചെയ്യാൻ. ഇനീഷ്യൽ അഡ്വാൻസും വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ ഈ സ്ട്രക്ചറൽ ഡ്രോയിങ്ങിൻ്റെ ഫിക്സ് ചെയ്യുന്ന ആ ഒരു പീരീഡ് ഓഫ് ടൈമിൽ ബിൽഡിങ്ങിൻ്റെ ഫൗണ്ടേഷൻ ഇടുകയും വാസ്തു റിലേറ്റ് ചെയ്തിട്ടുള്ള പൂജ കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷേ അത് ഒരു വാസ്തു അഡ്വൈസ് പ്രകാരം ചെറിയ റിവിഷൻ ആവശ്യം വന്നപ്പോൾ അതിന് കുറച്ച് ആ 2 ആഴ്ചയുള്ളത് ഒരു 3 ആഴ്ച എക്സ്റ്റെൻഡ് ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ നമുക്ക് സ്റ്റീലിൻ്റെ പ്രൈസ് 50% എസ്കലേറ്റ് ചെയ്തു. അപ്പം തന്നെ പ്രോജക്റ്റ് കോസ്റ്റും കൺട്രോളിൽ കിട്ടും. പിന്നെ ക്ലയൻ്റായിട്ട് അത് പ്രസൻറ്റ് ചെയ്തു.
അത് ഒരു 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 വയാ മീഡിയ സൊല്യൂഷൻ എന്നുള്ള രണ്ടുപേരും കൂടി സഹിച്ചുകൊണ്ട് ഇത് മുന്നോട്ട് പോവുക എന്നുള്ള ലെവലിലാണ് നമ്മൾ ആ ഫസ്റ്റ് ചലഞ്ച് ഏറ്റെടുത്തത്. പിന്നുണ്ടായിരുന്ന നമുക്ക് സെക്കൻഡ് ചലഞ്ച് എന്ന് പറയുന്നത് ലോക്ക്ഡൗൺ സമയത്ത് നമ്മളുടെ ടാറ്റയുടെ ഫാക്ടറി ഉള്ളത് കോൾഡ് ഫോംസ് ചെയ്യുന്നത് ചെന്നൈയിലും ഹോട്ട് റോൾ ചെയ്യുന്നത് നാഗ്പൂരിലുമാണ്. അപ്പം സെക്കൻഡ് നമ്മൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തത് ഫസ്റ്റ് ബിൽഡിംഗ് ഞങ്ങൾ ഫസ്റ്റ് ലോക്ക്ഡൗൺ ലോക്ക് ഓപ്പൺ സമയത്ത് നമ്മൾ എക്സിക്യൂട്ട് ചെയ്തു കംപ്ലീറ്റ് ചെയ്തു. രണ്ടാമത്തെ ബിൽഡിംഗ് പ്രൊഡക്ഷൻ തുടങ്ങുമ്പോഴാണ് നാഗ്പൂരിൽ ലോക്ക്ഡൗൺ. അങ്ങനെയാണ് ഇന്ത്യൻ ഗവൺമെൻറ് ഇൻഡസ്ട്രിയൽ ഓക്സിജൻ സപ്ലൈ ഒക്കെ നിർത്തുന്നത്. ആ ഒരു ചലഞ്ച് എന്താ പറയുക, ക്ലയൻ്റ് ആയിട്ട് പല രൂപത്തിലെ കമ്മ്യൂണിക്കേഷനും ടാറ്റയായിട്ടുള്ള റിലേഷൻഷിപ്പിലൊക്കെ കൂടിയും ആ ചലഞ്ച് നമ്മൾ ഓവർകം ചെയ്തു വന്നു. അതിൻ്റെ ഒരു ഡിലേ വന്നു പ്രോജക്റ്റിന്. പക്ഷെ അതൊഴിച്ച് ബാക്കി എന്താ ഓൺ സൈറ്റിൽ നമ്മളിതൊരു ഒരു റെക്കോർഡ് വേഗത്തിൽ തന്നെയാണ് കൺസ്ട്രക്ട് ചെയ്ത് തീർക്കാൻ പറ്റിയത്. അതായത് ഈ 60,000 സ്ക്വയർ ഫീറ്റ് നമ്മളൊരു എന്താ പറയുക 30 days ടൈം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്ത് തീർത്തു. അത് 3 ആഴ്ചനെ കൊണ്ട് ഇതിൻ്റെ പ്രൈമറി മെമ്പേഴ്സും സെക്കൻഡറി മെമ്പേഴ്സും ഇറക്ഷൻ കഴിഞ്ഞു. ബാക്കിയുള്ള ഷീറ്റിംഗ് ഇപ്പോൾ 1 ആഴ്ചനെ കൊണ്ട് ഇത് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യാനുള്ള സ്റ്റേജിലാണ് ഇപ്പോൾ പ്രോജക്റ്റ് ഉള്ളത്. എത്ര സമയമെടുത്തു ഇതിപ്പം പൂർത്തിയാക്കാൻ? ഇപ്പോൾ ഇതുവരെ എത്ര സമയമെടുത്തു? ഇനി ഇത് കംപ്ലീറ്റ് ചെയ്യാൻ എത്ര ദിവസം കൂടി വേണ്ടി വരും? നമ്മളിപ്പോൾ ഈ ബിൽഡിംഗ് ഏകദേശം 3.5 ആഴ്ചയായി നമ്മളത് ഇറക്ഷൻ കഴിഞ്ഞിട്ട്. ഇനി 1 ആഴ്ച കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബിൽഡിംഗ് മുഴുവനായിട്ട് ഞങ്ങളുടെ സ്കോപ്പ് തീർത്ത് ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ തൊഴിലാളികൾ മുഴുവൻ കൊറോണ കാലത്തായാലും മലയാളികളായിരുന്നു മുഴുവൻ തൊഴിലാളികൾ എന്ന് പറഞ്ഞു, അവരെയൊക്കെ എങ്ങനെ സംഘടിപ്പിച്ചു, എങ്ങനെയായിരുന്നു ആ ഒരു കഥ? അതും ഞാൻ പറയാം, ഈ കൊറോണ കാലത്ത് നമുക്ക് കിട്ടിയൊരു ബ്ലെസ്സിങ് ആയിരിക്കും. കാരണം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ലേബേഴ്സൊക്കെ ഹാൻഡ് പിക്ഡാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തും എക്സ്പീരിയൻസ് ആയിട്ടുള്ള വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ തിരിച്ച് നാട്ടിലെത്തിയൊരു അവസ്ഥയുള്ളത്. അപ്പം അവരെ ഹാൻഡ് പിക്ക് ചെയ്ത് അവരെ കൊണ്ട് തന്നെ നിന്ന് എക്സിക്യൂട്ട് ചെയ്തതിനെ കൊണ്ടാണ് നമുക്കിതൊരു ടൈം ബോണ്ടായിട്ട് തീർക്കാൻ പറ്റിയത്. പിന്നെ അത് മാത്രമല്ല, പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് അടുത്തൊക്കെ നമുക്ക് ഈ പ്രോജക്റ്റ് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി സ്പെഷ്യൽ പെർമിഷൻ കിട്ടി. അപ്പോൾ അങ്ങനെ ഒരു പെർമിഷൻ ഉള്ളതുകൊണ്ട് നമ്മുടെ ലേബേഴ്സിനൊക്കെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും ബുദ്ധിമുട്ടുണ്ടായില്ല. അപ്പം ലോക്കൽ ലേബേഴ്സ് ആയതുകൊണ്ട് തന്നെ അവർക്ക് നാട്ടിൽ പോകാനോ ഇതിനുള്ള പ്രോബ്ലംസ് ഒന്നും ഇല്ലായിരുന്നു. ഇവിടെ തന്നെ നിന്നുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെ ഒരു മാൻ പവർ കൂട്ടിയെടുക്കുക എന്നുള്ളത് ഈ കൊറോണയെ കൊണ്ട് കിട്ടിയത് നമുക്കൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു. ഈ കൊറോണ കാലത്ത് യാത്രകളൊന്നും പറ്റില്ല. അപ്പം ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് വരുമ്പം എക്സ്പേർട്ടായിട്ട് ഫേസ് ടു ഫേസ് ഡിസ്കഷൻ അത്തരം കാര്യങ്ങൾ വേണ്ടി വരും. അപ്പോൾ അതൊന്നും സാധ്യമാകാത്ത ഒരു കാലത്ത് ഓൺലൈൻ അല്ല വെബ് വെർച്വൽ പ്ലാറ്റ്ഫോം അതെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്? തീർച്ചയായിട്ടും ചലഞ്ചസ് നമ്മളൊരു പുതിയ വെർച്വൽ സിസ്റ്റത്തിലേക്ക് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു ചലഞ്ച് ഒഴികെ ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടായത് ചെന്നൈയിൽ നിന്നും നാഗ്പൂരിൽ നിന്നുമാണ്. പ്ലസ് എൻജിനീയേഴ്സ് കിടക്കുന്നത് പൂനെയിലും ചെന്നൈയിലുമായിട്ട്, നമ്മളിവിടെ കോഴിക്കോട്. അപ്പം ഇത്രയും പല ഭാഗത്തുള്ള ആൾക്കാരായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യാൻ ഇപ്പോഴത്തെ പുതിയ ടെക്നോളജികളാണ് ബിം എന്ന് പറഞ്ഞ ബില്ലിംഗ് ഇൻഫർമേഷൻ മോഡലിംഗ് സിസ്റ്റം. ടെക്ലൈൻ ആണ് ഈ പ്രോജക്റ്റ് ഡീറ്റെയിൽ ചെയ്ത് നമുക്ക് APS എഞ്ചിനീയറിംഗ്, നമ്മളെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി, സർദാർ വല്ലഭായി പട്ടേലിൻ്റെ സ്റ്റാച്യു, ആ സ്റ്റാച്യു ഡിസൈൻ ചെയ്തവർ തന്നെയാണ് നമ്മളുടെ ഡീറ്റെയിലിംഗ് ചെയ്തത്. അപ്പം അങ്ങനെയുള്ളൊരു ടീമൊക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് പോകാനും നമ്മളുടെ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ടീമായിട്ട് മാറാനൊക്കെ ഈ കൊറോണ കാലം അതിന് സഹകരിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മൾട്ടിപ്പിൾ ഡിസിപ്ലിൻ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഡീറ്റെയിൽ ചെയ്ത് എടുത്തത് ഈ ഒരു സമയത്ത് കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമായിരുന്നു. അപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ, നമ്മളുടെ ടീം അതിലേക്കൊന്ന് അപ്സ്കിൽ ചെയ്യാനൊക്കെ ഈ പ്രോജക്റ്റിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ലൈറ്റ് ഗേജ് സ്റ്റീൽ ഫ്രെയിം സ്ട്രക്ചർ കൂടാതെ എന്തൊക്കെ ടെക്നോളജിയാണ് ഇതിൽ സമന്വയിപ്പിച്ചിട്ടുള്ളത്? ഇതിൽ ശരിക്കും പറഞ്ഞാൽ 3 തരത്തിലുള്ള ടെക്നോളജിക്കൽ സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്ന്, നമ്മളുടെ നാട്ടിൽ ജനറലി പ്രീ എഞ്ചിനീയർഡ് ബിൽഡിംഗ് PEB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന കോളവും ബീമും ഉണ്ടല്ലോ, ഇതേ തരത്തിലുള്ള സാധനത്തിന് എല്ലാത്തിനും PEB എന്നാണ് പറയാം. ഓക്കെ, ശരിക്കും പ്രീ എഞ്ചിനീയർഡ് ബിൽഡിംഗ് എന്ന് പറയുന്നത് ഒരു ടെക്നോളജി മാത്രമല്ല, പല ഫാക്ടറിയിൽ വെച്ച് ചെയ്യാവുന്ന പല തരത്തിലുള്ള ടെക്നോളജികളിലൊക്കെ കൂടി സമന്വയിച്ച് കൊണ്ടുവരുന്നതാണ് നമ്മൾ പ്രീ എഞ്ചിനീയർഡ് ബിൽഡിംഗ് എന്ന് പറയാം. അപ്പം ഇവിടെ ചെയ്തിട്ടുള്ളത് അങ്ങനെ ഹോട്ട് റോൾഡ് ബിൽട്ടപ്പ് സെക്ഷൻസ്, അത് പ്ലസ് കോൾഡ് ഫോം, ഈ മുകളിൽ കാണുന്ന ഈ പേർലിംഗ്സ് ഒക്കെയാണ് കോൾഡ് ഫോം സെക്ഷൻസ്, അത് റൂം ടെമ്പറേച്ചറിൽ തന്നെ റോൾ ചെയ്തെടുക്കുന്നതാണ്. അപ്പം ഈ ഹോട്ട് റോൾഡ് സ്റ്റീൽസ് ഒക്കെ ഇവിടെ 345 MPa, കോൾഡ് ഫോം ഒക്കെ 350 MPa, 550 MPa കോൾഡ് ഫോംസ് ഉണ്ട്. അപ്പോൾ കോൾഡ് ഫോമും ഹോട്ട് റോളിലും കൂടി ഇൻറ്റഗ്രേറ്റ് ചെയ്താണ് സൂപ്പർ സ്ട്രക്ചർ.
പ്ലസ് സ്ലാബ് കോൺക്രീറ്റ് ടെക്നോളജി. കോൺക്രീറ്റ് ടെക്നോളജിയും സ്റ്റീലിൻ്റെ കൂടിയും ഒരു ഇൻ്റഗ്രേഷനാണ് സ്ലാബ്സ്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഒരു ബിൽഡിങ്ങിന് ഇൻ്റഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ തരത്തിലുള്ള ടെക്നോളജികൾ നമുക്ക് അഡ്വാൻറ്റേജ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഈ ഫോംസിന് പുതിയ ഏതെങ്കിലും പ്രൊജക്ടുകൾ ഇത് കൂടാതെ വേറെ എന്തെങ്കിലും വരുന്നത്? തീർച്ചയായിട്ടും നമ്മളിപ്പോഴാണ് ഒരു ഗവൺമെൻറ് സെക്ടറിലേക്ക് ഇത് ഇങ്ങനത്തെ പുതിയ ടെക്നോളജിയിലൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യണം, അത് ജനങ്ങളിലേക്ക് അവെയർനെസ് ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുക. ഇനീഷ്യലി ഗവൺമെൻറ്റിനാണ് ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റുക. അപ്പോൾ ഗവൺമെൻറ് സെക്ടറിലാണ് ഇങ്ങനത്തെ ബിൽഡിങ്ങിനൊക്കെ കൂടുതൽ ആവശ്യകത ഉള്ളത്. അപ്പം നമ്മളെ കമ്പനി ഇപ്പോൾ ഗവൺമെൻറ് സെക്ടറിലേക്ക് മാറുന്ന ഒരു ട്രാൻസിഷൻ ഫേസിലാണ്. നമുക്ക് അടുത്തൊരു പ്രോജക്റ്റ് കാസർഗോഡ് ഇപ്പോൾ നമ്മളൊരു ഗോഡ് ഫാം, അത് കൺവെൻഷണൽ രീതിയിലാണ് ബട്ട് സ്റ്റീൽ സ്ട്രക്ചറാണ് എന്നുള്ള അഡ്വാൻറ്റേജ് ആണ്. അത് നമുക്ക് ടൈം സ്പാൻ ഉള്ളത് 3 മന്ത്സോട് തീർത്തു കൊടുക്കണം. പിന്നെ ഉള്ളത് വേറൊരു ചലഞ്ചിങ് പ്രോജക്റ്റ് നമ്മൾ ചെയ്യുന്നത് പാലക്കാടാണ്. പാലക്കാട് ഒരു സ്ലോട്ടർ ഹൗസ് പ്രോജക്റ്റാണ്, മീറ്റിൻ ഗ്രൂപ്പിൻ്റെ ഒരു സ്ലോട്ടർ ഹൗസ് പ്രോജക്റ്റ്. അപ്പം സ്ലോട്ടർ ഹൗസ് പ്രോജക്റ്റിനുള്ള ചലഞ്ച് എന്താ വെച്ചാൽ, സ്ലോട്ടർ ഹൗസിൻ്റെ പ്രത്യേകത ഏത് നേരവും നനഞ്ഞ് നനവുള്ള ബിൽഡിംഗ് ആയിരിക്കും. അതുമാത്രമല്ല ബ്ലഡ് സ്റ്റെയിൻസും മറ്റ് കെമിക്കൽസും കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു എൻവയോൺമെൻ്റ് ആയിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പം ഫുൾ ടൈം നനഞ്ഞു കിടക്കുന്ന ബിൽഡിങ്ങിൽ ഒരു പ്രീ എഞ്ചിനീയർഡ് ബിൽഡിംഗ് എന്നുള്ള ആശയം ചെയ്യുന്നത് എഗെയിൻ ഇതേമാതിരി തന്നെ നമ്മൾ കോമ്പോസിറ്റ് ചെയ്തിട്ടാണ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ ടെക്നിക്സ് എന്ന് പറഞ്ഞാൽ പ്രീ കാസ്റ്റ് പ്രീ സ്ട്രെസ്ഡ് ഗ്രില്ലേജ് ഫൗണ്ടേഷൻസ് ആണ്. അപ്പോൾ അത് യൂസ് ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ നമുക്ക് ടൈം ഒരുപാട് കുറയ്ക്കാം. ഏർത്ത് വർക്ക് എക്സ്കവേഷൻ, ഈവൻ ദോ നമ്മളുടെ സോയിലിൻ്റെ ബാരിങ് കപ്പാസിറ്റി കുറവാണെങ്കിൽ ഏർത്ത് വർക്ക് എക്സ്കവേഷൻ മുഴുവൻ നമുക്ക് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ ഡയറക്റ്റ്ലി നമുക്ക് ഏർത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ പ്രീ കാസ്റ്റ് പ്രീ സ്ട്രെസ്ഡ് ഗ്രില്ലേജ് ഫൗണ്ടേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ നമ്മൾ ഈ പറഞ്ഞ മാതിരി പി ഇ ബി കോളംസ് ചെയ്യും. പിന്നെ എങ്ങനെയാണ് നമ്മൾ അവിടുത്തെ മോയ്സ്ചറിനെ ചലഞ്ച് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇ പി എസ് 3D പാനൽ സിസ്റ്റം, അതായത് എക്സ്പാൻഡഡ് പോളിയസ്ട്രീം. നമ്മൾ തെർമോകോൾസ് ഉണ്ടല്ലോ, അപ്പോൾ ആ തെർമോകോളിൻ്റെ കോർ വോളാക്കിയിട്ട് അതിൻ്റെ പുറത്ത് കോൺക്രീറ്റ്, ഹൈ സ്ട്രെങ്ത് കോൺക്രീറ്റ് ഷോർട്ട് ക്രീറ്റ് ചെയ്തിട്ട് ആണ് നമ്മളത് ചലഞ്ച് ഓവർകം ചെയ്തത്. അപ്പോൾ അങ്ങനെ വാൾസും ചെയ്തിട്ട് പിന്നെ ലൈറ്റ് ഗേജ് സ്റ്റീൽ ഫ്രെയിം നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. വർക്കേഴ്സ് ക്വാർട്ടേഴ്സ്, പിന്നെ ലാബ് ഫെസിലിറ്റീസ്, ഇതൊക്കെ LGSF യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 4 ഡിഫറെൻറ്റ് ടെക്നോളജി സമന്വയിച്ചിട്ടാണ് ആ ഒരു ചലഞ്ച് ഓവർകം ചെയ്യുന്നത്. അപ്പം അവിടെ ഒരു 6 മാസത്തിൻ്റെ പ്രോജക്റ്റാണ്. ഈ മഴയൊന്ന് സബ്സൈഡ് ചെയ്താൽ മിക്കവാറും ഈ ഓഗസ്റ്റ് എൻഡോ സെപ്റ്റംബറിലോ നമുക്ക് പാലക്കാട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന വരുന്നത്. നമ്മളുടെ പരമ്പരാഗതമായ നിർമ്മാണ രീതിയിൽ നിന്ന് ഇത്തരം ഒരു ടെക്നോളജിയിലേക്ക് മാറുന്നത് ഗുണകരമാണോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് മെച്ചമാണോ, എന്താണ് അതിൻ്റെ? ഇതിന് ഗുണകരമാണോ എന്നുള്ളത് 2 ആസ്പെക്ട്സിൽ വേണം നോക്കാൻ. ഒന്ന് ഫിനാൻഷ്യലാണ്, രണ്ടാമത്തത് ഈ മെറ്റീരിയലിൻ്റെ എൻവയോൺമെൻറ്റിലെ ഇമ്പാക്റ്റ്. ഞാനത് ആ ഈ മെറ്റീരിയൽസിൻ്റെ എൻവയോൺമെൻറ്റിലെ ഇമ്പാക്റ്റിനാണ് ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ, ഇപ്പം കേരളം ഒരു ഡ്രാസ്റ്റിക് ഡെവലപ്മെൻറ്റ് ഫേസിലേക്ക് പോവുക. അതായത് ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, ഈ തൊട്ടടുത്ത് തന്നെ ഏകദേശം 4 പാക്കേജ് 6-lane highways പാക്കേജ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് 15,000 crores ബിസിനസ്സാണ്. അപ്പോൾ ഈ 15,000 crores ബിസിനസ്സിൻ്റെ അകത്ത് ഏകദേശം ഒരു 20-30% റോ മെറ്റീരിയൽ ആയിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏകദേശം 4,000-5,000 crores റോ മെറ്റീരിയൽ വേണം. അപ്പോൾ നിങ്ങളൊരു ഒരു മീറ്റർ ക്യൂബ് റോ മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു ക്യൂബിക് ഫീറ്റ് സാൻഡ് വേണമെങ്കിൽ തന്നെ നമുക്കൊരു 60 രൂപ കൊടുക്കണം. അതേമാതിരി മെറ്റലിനും ഇവിടെ കൊടുക്കണം 40 രൂപ. അപ്പോൾ സേ ഒരു 50 രൂപ വെച്ച് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് അത്രയും വോളിയൂം. അപ്പം ഒരു 2,000 meter cube വോളിയത്തിലുള്ള നാച്ചുറൽ റിസോഴ്സ് നമുക്ക് വേണം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സാധാരണക്കാരന് ബിൽഡിങ്ങും കമേഴ്ഷ്യലൊക്കെ ചെയ്യാൻ പറ്റുക? ഇത് ഞാൻ ഈ ഒരു പ്രോജക്റ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതേമാതിരി നമ്മളുടെ ഷോർ പ്രൊട്ടക്ഷൻ നടക്കണം. വേറെ പല ഡെവലപ്മെൻറ്റും ഇപ്പം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക, ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യുന്നു, കിഫ്ബിക്ക് ധാരാളം പ്രോജക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ സമയത്ത് നമുക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ടായാൽ മതിയാവുള്ളൂ. അപ്പോൾ ഓൾട്ടർനേറ്റീവ് നാച്ചുറൽ റിസോഴ്സിന് ഒരു ഓൾട്ടർനേറ്റീവ് എന്താ? എപ്പോഴും നമുക്ക് റീസൈക്കിൾ ആയിട്ടുള്ള റീസൈക്കിളബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗത്തിലേക്ക് കൊണ്ടുവരാം. അപ്പം അതായിരിക്കും അതിൻ്റെ ഏറ്റവും അഡ്വാൻറ്റേജ്. പിന്നെ നമ്മളുടെ ഈ ടെക്നോളജി യൂസ് ചെയ്ത് ഈ മെറ്റീരിയലിൻ്റെ ഉപയോഗം ഒപ്റ്റിമൈസ് ചെയ്യാം. ഏറ്റവും മിനിമം ആവശ്യമുള്ളത് മാത്രം ഉപയോഗിച്ചിട്ട് കൺസ്ട്രക്ട് ചെയ്താൽ അതായിരിക്കും ഒരു സസ്റ്റൈനബിൾ കൺസ്ട്രക്ഷൻ. അത് കൂടാതെ നമുക്ക് അതിൻ്റെ അകത്ത് പുതിയ ടെക്നോളജികൾ ഇൻ്റഗ്രേറ്റ് ചെയ്യണം. സോളാർ ബിൽഡിങ്ങിൻ്റെ അകത്ത് തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്യാം. ഓക്കെ,
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ബിൽഡിംഗ് തന്നെ ഒരു സസ്റ്റൈനബിൾ ബിൽഡിംഗ് ആയിട്ട് മാറും. പിന്നെ നിങ്ങൾ പറഞ്ഞ കോസ്റ്റ് ഫാക്ടർ, കോസ്റ്റ് ഫാക്ടറിൻ്റെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ബിൽഡിങ്ങിന് എന്ത് കംഫർട്ടാണോ വേണ്ടത് അത് ആദ്യം ഡിഫൈൻ ചെയ്യാം. ബിൽഡിങ്ങിൻ്റെ ലൈഫ് എത്ര വേണമെന്ന് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റും. നമ്മളുടെ ഒരു ആയുസ്സിൽ നമ്മൾ നോക്കിയാൽ, നമ്മളെ പാരൻസിൻ്റെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ വെച്ച ബിൽഡിങ് കയറി വന്നാൽ ഒരു 25-30 years ആണ് അതിൻ്റെ ഫങ്ഷണൽ ലൈഫ് ടൈം. ബിൽഡിങ്ങിന് കൂടുതൽ ലൈഫ് ടൈം ഉണ്ടെങ്കിലും ഇപ്പോൾ എൻ്റെ അച്ഛൻ വെച്ച വീട് എനിക്കോ എൻ്റെ ഫാമിലിക്കോ ആ സൗകര്യങ്ങൾ മതിയാവില്ല എന്നുള്ളൊരു അവസ്ഥയാണ് അതിൻ്റെ വീടിൻ്റെ റൂം സൈസും കാര്യങ്ങളും. അപ്പോൾ കാലക്രമേണ ഈ ഫങ്ഷണൽ ലൈഫ് കുറഞ്ഞു വരിക. അപ്പോൾ നമുക്കൊരു ഇനിയിപ്പോൾ ഡിസൈൻ ചെയ്യേണ്ടത് 25 years ഫങ്ഷണൽ ലൈഫിലുള്ള ഒരു സാധനമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ആ 25 years ഫങ്ഷണൽ ലൈഫിന് നമുക്ക് ഒരു പ്രോജക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നമുക്ക് അതിൻ്റെ എന്ത് കംഫർട്ട് വേണം, അതായത് അതിൻ്റെ അകത്ത് എന്ത് ചൂടാണ് വേണ്ടത്, എത്ര വോംത്ത് വേണം, എന്ത് മോയ്സ്ചർ റെസിസ്റ്റൻ്റ് ആയിരിക്കണം, അങ്ങനത്തെ ഇതൊക്കെ ഡിഫൈൻ ചെയ്താൽ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കാവുന്ന മെറ്റീരിയൽ ഒപ്റ്റിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ കൺവെൻഷനിലെ കാട്ടും ഒരു 10% കുറഞ്ഞിട്ട് തന്നെയാണ് നിൽക്കുക. അപ്പം കമ്പയർ ചെയ്യുമ്പോൾ ആപ്പിൾ ടു ആപ്പിൾ തന്നെ കമ്പയർ ചെയ്താൽ ഈ സിസ്റ്റം കൺവെൻഷനിലെ കാട്ടും കുറവായിരിക്കും. പിന്നെ അതിൻ്റെ ലൈഫ് സൈക്കിൾ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ, പ്രോജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ലൈഫ് സൈക്കിൾ കോസ്റ്റാണ് നോക്കുന്നത്. പ്രോപ്പർലി 2 months അല്ല 3 months കൊണ്ട് കൺസ്ട്രക്ട് ഹോൾ സാധനം കൺസ്ട്രക്ട് ചെയ്ത് തീർക്കാതെ കൂട്ടിക്കോളും, ഇൻക്ലൂഡിങ് എവറിത്തിങ് ലാൻഡ്സ്കേപ്പ് വരെയുള്ള സാധനം. അപ്പം ഇതേ സാധനം ഒരു കൺവെൻഷണൽ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ അതൊരു 1 year or 1.5 years ടൈം വരും. അപ്പോൾ ഒരു വർഷത്തെ സേവിങ്, ആ സേവിങ് തന്നെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് നേരത്തെ ആക്കുകയാണ്. അപ്പോൾ ആ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ കൂട്ടുകയാണെങ്കിൽ എന്തുകൊണ്ട് ലാഭകരം ഇങ്ങനത്തെ പ്രീ എഞ്ചിനീയർ ബിൽഡിങ്സ് ആയിരിക്കും. അതുമാത്രമല്ല ഇതിൻ്റെ സ്ക്രാപ്പ് വാല്യൂ വളരെ ഹൈയാണ്. ഇത് അഴിച്ചെടുത്ത് കണ്ട് മറ്റൊരു ഫംഗ്ഷന് ഉപയോഗിക്കാം, മറ്റൊരു രീതിയിൽ ഇതിനെ ഇതാക്കാം. അപ്പം അങ്ങനെ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ ലൈഫ് സൈക്കിൾ കോസ്റ്റും കൂടി കമ്പയർ ചെയ്താൽ ദിസ് ഇസ് 30% ചീപ്പർ. നമ്മൾ ഈ വേൾഡിലുള്ള ഏറ്റവും ബെസ്റ്റ് ടെക്നോളജീസ് പ്രീ എഞ്ചിനീയറിംഗ് ബിൽഡിങ്സിലുള്ള ഏറ്റവും ബെസ്റ്റ് ടെക്നോളജീസാണ് തിരഞ്ഞു പോയത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ വേൾഡിൽ തന്നെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് പ്രീ എഞ്ചിനീയറിംഗ് ബിൽഡിങ്സിലും ബെസ്റ്റ് ആയിട്ടുള്ള കമ്പനിയാണ്. ഒരു 40 years എക്സ്പീരിയൻസ് ഉള്ളൊരു കമ്പനിയാണ്. അങ്ങനെ ടാറ്റാ ബ്ലൂ സ്കോപ്പുമായിട്ടുള്ള ഒരുപാട് ഡിസ്കഷൻ്റെയും അങ്ങനെ ബാക്കിയുള്ളതിൻ്റെയൊക്കെ ഇടയിലാണ് നമ്മൾ ഈ ടാറ്റാ ബ്ലൂ സ്കോപ്പുമായിട്ടുള്ള ഒരു അസോസിയേഷൻ നമ്മൾ പ്ലാൻ ചെയ്ത്. അങ്ങനെ സാറും ജി സാറും ജയപ്രേമും ഞാനും കൂട്ടിയിട്ട് ടാറ്റാ ബ്ലൂ സ്കോപ്പിൻ്റെ കൂടെ ഒരു എഗ്രിമെൻറ്റിലെത്തി. നമ്മൾ കേരള ഫുള്ള് ഈ പ്രീ എഞ്ചിനീയർഡ് ബിൽഡിംഗ് സൊല്യൂഷൻസ് ടാറ്റാ ബ്ലൂ സ്കോപ്പിൻ്റെ പ്രീ എഞ്ചിനീയർഡ് ബിൽഡിംഗ് സൊല്യൂഷൻസ് ഇവിടെ എത്തിക്കുക എന്നുള്ളൊരു ഐ മീൻ കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഡെലിവർ ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെയാണ് നമ്മൾ ഈ ഫോം സി സി ബിൽഡ് ഫോമുലേറ്റ് ചെയ്തത്. പ്രിയ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രീ എഞ്ചിനീയർഡ് ബിൽഡിങ്ങിനോട് അധികം ഭ്രാന്തുള്ള ആൾക്കാരെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു കമ്പനി തുടങ്ങിയെന്ന് വേണം പറയാം. ഞങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നത് ഫുള്ള് പ്രീ എഞ്ചിനീയർഡ് ബിൽഡിങ്സ് മാത്രമാണ്. സോ ഒരു സൊല്യൂഷനാണ്, എൻവിറോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സൊല്യൂഷൻ. ഇവിടെ ഇന്ന് നടക്കുന്ന എല്ലാത്തിനോടും ഇപ്പോൾ ഇന്ന് ഒരു ബിൽഡിംഗ് കേരളത്തിൽ ഒരു സ്ഥലത്തും ഇങ്ങനത്തെ ഒരു ബിൽഡിംഗ് നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന് തന്നെ ഉറപ്പ് പറയാൻ പറ്റും. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രീ എഞ്ചിനീയർഡ് ബിൽഡിംഗ് സൊല്യൂഷനാണിത്. ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. സോ ഇത് നമ്മുടെ ഭാഗത്ത് നിന്ന് കുറേ സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് സ്പെഷ്യലായിട്ട്. നമ്മൾ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതും ടാറ്റയുടെ നിന്ന് കിട്ടിയ റിസൾട്ടൊക്കെ വെച്ചിട്ട് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ ഞങ്ങൾക്ക് പരിചയപ്പെടും. ഇത് ഫോം ക്ലോഷർ എന്ന് പറയും. നമ്മുടെ ബിൽഡിങ്സൊക്കെ ഡസ്റ്റ് ഫ്രീയും ഇൻസെക്ട് ഫ്രീയും ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. യൂഷ്വലി ഇതൊന്നും ഏത് പ്രീ എഞ്ചിനീയർഡ് ബിൽഡിങ്സിലും ഉപയോഗിക്കാത്ത സാധനങ്ങളാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷീറ്റിൻ്റെ പുറത്ത് ഇത് വെച്ചിട്ട് അതിന് മുകളിലാണ് ക്ലാഡ് ചെയ്യുക. സോ ഒരു ഇൻസെക്റ്റും അതിനകത്തേക്ക് കടക്കാനോ പുറത്തേക്ക് പോകാനോ കഴിയില്ല. യൂഷ്വലി ഉള്ള ഫുഡ് ഇൻഡസ്ട്രീസ് അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇതൊന്നും ഒരു പ്രീ എഞ്ചിനീയർ ബിൽഡിങ്സിലും കാണാൻ പറ്റാത്തതാണ്. ഇത് തന്നെ 2 types ഉള്ളിൽ വയ്ക്കുന്നു പുറത്ത് വയ്ക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ബീഡ് മേസ്റ്റിക് ടേപ്പ്. ഇതാണ് ബീഡ് മേസ്റ്റിക് ടേപ്പ് എന്ന് പറയുന്നത്. ഒരു ഷീറ്റിൻ്റെ മുകളിൽ നമ്മൾ ഓവർലാപ്പ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴെ വയ്ക്കുന്നതാണ് ഈ ബീഡ് മേസ്റ്റിക് ടേപ്പ്. ഇത് വയ്ക്കുന്ന വഴിയാണ് നമ്മൾ ഇതിനെ ലീക് പ്രൂഫും ബാക്കിയുള്ളതൊക്കെ ആക്കി തീർക്കുന്നത്. അപ്പോൾ സോ ഈസ് ഓഫ് ആക്സസ് ആണ്. നമുക്ക് ഇനി വേറെ ഒന്നും ഇതിൽ നിന്ന് ഒരു ഇൻസെക്റ്റോ ഒരു വെള്ളമോ ഒരു കാര്യമോ അകത്തേക്ക് കടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ച് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഗൈഡ് ലൈൻ ഉണ്ട് എന്തൊക്കെ ആയിരിക്കണം പ്രീ എഞ്ചിനീയർ ബിൽഡിംഗ്, എന്തൊക്കെ ആയിരിക്കരുത് പ്രീ എഞ്ചിനീയർ ബിൽഡിംഗ് എന്നുള്ളത്. സോ അങ്ങനെ ഈ ടാറ്റയുമായി ചേർന്ന് നമ്മളിന്ന് ഇത്രയും വലിയൊരു ബിൽഡിംഗ് ചെയ്തു. ഇനിയുള്ള കേരളത്തിലെ എവിടെ ബിൽഡിങ്ങിൽ സൊല്യൂഷൻസ് വരികയാണെങ്കിലും അതിനൊരു എക്സാമ്പിൾ ആയിരിക്കണം ഈ ബിൽഡിംഗ്. ഇങ്ങനെയാണ് ഇരിക്കണം പ്രീ എഞ്ചിനീയർ ബിൽഡിങ്സ് എന്നുള്ളത് എല്ലാവരും അറിയണം. സോ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം ഇനി എല്ലാവരും കമ്പയർ ചെയ്യേണ്ടത്. ഇത് ഞങ്ങളൊരു 25 days കൊണ്ട് ഫിനിഷ് ചെയ്താണിത്. ഇതേപോലെ ഒരു ബിൽഡിങ് അപ്പം അതിന് പറ്റിയ വർക്കേഴ്സ് നമുക്ക് കിട്ടി. പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ ഈ കോവിഡ് ടൈം, ആ ടൈമിലെന്ന് പറഞ്ഞു കഴിഞ്ഞൊക്കെയാണെങ്കിൽ
നമുക്ക് കമ്പനിയുടെ ഇതിൻ്റെ മെയിൻ ക്ലയൻറ്റിൻ്റെ സപ്പോർട്ട് നല്ലപോലെ കിട്ടി. അവർ പാസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. ഞങ്ങളൊരു 20-22 പേരെ വെച്ചിട്ടാണ് ഈ ബിൽഡിംഗ് ചെയ്തിരിക്കുന്നത്, ഒരു 25-26 ദിവസം കൊണ്ട്. അത് റയറാണ് അത്രയും പെട്ടെന്ന് ചെയ്തെടുക്കുന്നത്. പിന്നെ 3 ക്രെയിൻ വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ റിഗേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ്, ഇതേപോലെ തന്നെ എന്നെ പോലെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. മീൻസ് നല്ല റിഗേഴ്സ്, അവരും ഇതേപോലെ കൺസ്ട്രക്ഷനിലൊക്കെ ജോലി ചെയ്ത ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ തന്നെ അവർ കാര്യങ്ങൾ ചെയ്യും. ഇത്രയും ഇതിൽ ഇനിയിപ്പം ഏറിയ 2-3 ദിവസം വർക്കോടുകൂടെ നമ്മുടെ ഫിനിഷാവും. പിന്നെ ഈ കോവിഡ് ടൈമിലൊക്കെ ഒരു ചാലഞ്ചായിരുന്നു, അത് നമ്മൾ ശരിക്കും ചെയ്തു തീർത്തു എന്ന് തന്നെ പറയണം. പിന്നെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും വെൽഡിംഗ് ഒന്നും നമ്മൾ ഫാബ്രിക്കേഷനിൽ മാത്രമേ വെൽഡിംഗ് വരുന്നുള്ളൂ, ബാക്കിയെല്ലാം നെട്ട് ബോൾട്ട് സിസ്റ്റമാണ്. എപ്പോൾ വേണമെങ്കിലും റിമൂവ് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ എൻ്റെ ഇവിടുത്തെ മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റ ഇൻസ്ട്രക്ട് ചെയ്തുപോലുള്ള പിന്നെ സേഫ്റ്റി മെഷേഴ്സ് പാലിച്ചുകൊണ്ട് ക്വാളിറ്റിയിൽ ഇത് ബിൽഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ എൻ്റെ ടാസ്ക്. അപ്പോൾ മാക്സിമം അത് ഞങ്ങളുടെ ലേബേഴ്സിൻ്റെ ഒരു ആ കഴിവുകൊണ്ടും ഞങ്ങളുടെ എല്ലാവരുടെയും പിന്നെ ആ ഒരു എഫേർട്ട് കൊണ്ടും അത് അച്ചീവ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഇത്. പിന്നെ ഈ ഒരു കൊറോണ സമയത്തും ഈ ഒരു മഴക്കാലം കൂടെ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് അത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, കാരണം ഇവിടുത്തെ ക്വാളിറ്റിയും പിന്നെ അതുപോലെ കൺസ്ട്രക്ഷൻ മെത്തേഡ്സൊക്കെ. പിന്നെ സാധാരണ സൈറ്റുകളിൽ ഉണ്ടാകുന്ന ചെറിയൊരു ഇൻസിഡൻസ് പോലും, ഒരു സേഫ്റ്റി ഇൻസിഡൻസ് പോലും ഇവിടെ ഉണ്ടായിട്ടില്ല. കാരണം ഞങ്ങൾ ആ രീതിയിൽ സേഫ്റ്റി മെഷേഴ്സ് കീപ്പ് ചെയ്യുന്നുണ്ട്. അത് ഓരോ PPE പിന്നെ എല്ലാ ലേബേഴ്സിനായാലും സ്റ്റാഫിനായാലും അത് പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു കാരണം കൊണ്ട് തന്നെ ഒരു ആക്സിഡൻസും ഈ ഒരു നമ്മുടെ സൈറ്റിൽ ഈ പ്രോജക്റ്റിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു ഷോർട്ട് ടൈം പീരീഡിലാണ് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. 25-27 ഡേയ്സിൽ ഞങ്ങൾ ഈ കാണുന്ന രീതിയിലുള്ള പ്രൊഡക്ഷൻ എടുത്ത് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇത് ഡെലിവർ ചെയ്യാനായിട്ട് ഏകദേശം ഒരു 1 വീക്കിനുള്ളിൽ ഞങ്ങളിത് ഡെലിവർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സ്ട്രക്ചർ ഒരു 2 മാസം കൊണ്ട് നമുക്ക് പണി പൂർത്തിയാക്കാൻ പറ്റുമെന്ന് പറഞ്ഞതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഒരു സാധാരണഗതിയിൽ ഇപ്പം ഈ ടോട്ടലപരമായി 85,000 സ്ക്വയർ ഫീറ്റ് വർക്ക് ചെയ്യണമെങ്കിൽ അറിയാലോ എത്ര സമയം വേണം, അതിനുള്ള മാൻ പവർ, മെറ്റീരിയൽ, ഏറ്റവും കൂടുതൽ അതിൻ്റെ ടൈമാണ്. അപ്പോൾ ഈ ടൈം കൺസ്യൂമിംഗ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് വരുന്നത്. പിന്നെ ഇതിൻ്റെ രണ്ടാമതൊരു ഇത് വെക്കുക വെച്ചാൽ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്നതായത്, നമുക്കിതുവരെ ഒരു 15-20 വർഷം കഴിഞ്ഞിട്ട് നമുക്കിത് വേണ്ട, അല്ലെങ്കിൽ ഇത് റീയൂസ് ചെയ്യാനും പറ്റും. ഒരു പക്ഷേ ഞാൻ ഇതിന് ചിലവാക്കിയ കോസ്റ്റ് വരെ അന്നത്തെ സമയത്ത് ഇന്ന് നമ്മൾ എന്താണോ ഇതിന് കോസ്റ്റ് ചിലവാക്കുന്നത് വെച്ചാൽ അതന്നെ ശരിക്കും ഈ സ്ട്രക്ചർ ഡിസ്മാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കാണുന്നത്.